മോനെ പഴയ ബൈക്കുകൾ കോഴിക്കോട് മലബാറ് എന്റെ ലൈലാൻഡ് ദൈവങ്ങളെ പാനി 7 രൂപ കോഴിക്കോട് കൊടുക്കും. 8:55 മഞ്ചേരി, 9:10 മഞ്ചേരിയിൽ നിന്ന് എടുത്തിട്ട് 10 മണി നിലമ്പൂര്. വെൽക്കം ബാക്ക് അഗൈൻ. ദിൽഷാദാണ്. ദിൽഷാദും പിന്നെ ജസീലും മുത്തും. ഇത് നമ്മുടെ മാരിമുത്തു, കോവിൽ പക്കത്തിലെ സെൽവരുടെ അണ്ണൻ. ആ തമിഴ് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, നമ്മുടെ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിൽ ഒരുപാട് അണ്ണന്മാർ കമൻ്റ് അടിക്കുന്നുണ്ട്. തമിഴിലൊക്കെയാണ് കമൻ്റ് അടിക്കുന്നത്. നമ്മുടെ വീഡിയോ തമിഴ്നാട്ടിലാണ് ഹിറ്റായതുകൊണ്ട് അപ്പോൾ കമൻ്റ് അടിച്ച എല്ലാ അണ്ണന്മാർക്കും നന്ദി. പിന്നെ ഇന്ന് നമുക്ക് പഴയ മലബാർ വൈക്കടവ് കോഴിക്കോട് മലബാർ ബസ് ഒരുപാട് ശ്രമത്തിനൊടുവിൽ നമ്മുടെ ജസീൽ ശരിയാക്കി തന്നിട്ടുണ്ട്. മുത്തുട്ടോ. അപ്പോൾ കോട്ടക്കലാണ് ബസ് എടുക്കുന്നത്. നേരെ അങ്ങോട്ട് പോവുക. 2001 മോഡൽ അശോക് ലൈലാൻഡ് യൂനോ സൂപ്പർ. നമ്മൾ 2004 മുന്നേ സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ജ്യേഷ്ഠനായിട്ട് വരും. നമ്മുടെ വായിജത്ത്, തൃശ്ശൂർ കോഴിക്കോട് ഓടുന്ന വായിജത്തിൻ്റെ മുതലാളി അബ്ദുക്കൻ്റെ ബസ്സാണ്. അപ്പം നേരെ കോട്ടക്കലേക്ക്. കൊച്ചി ഗുരുവായൂർ ശബരിമല. ഇന്റെ മോനെ പഴയ ബൈക്കുകൾ കോഴിക്കോട് മലബാറ്. അപ്പോൾ ഗേസ്, വളരെ അഭിമാനത്തോടു കൂടി ഞങ്ങൾ അവതരിപ്പിക്കുന്നു. മഞ്ചേരി നിലമ്പൂർ വൈക്കടവ് കോഴിക്കോട് മലബാർ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്തിട്ട് ഏകദേശം 5 വർഷം കഴിഞ്ഞ്. 5 വർഷത്തിന് ശേഷമുള്ള കോൾഡ് സ്റ്റാർട്ടിങ്. വണ്ടി ഇപ്പോൾ നിലവിൽ കിടക്കുന്നത് കോട്ടക്കലാണ്. വണ്ടീൻ്റെ സൈഡിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കാണുന്നത്. ബസ്സിൻ്റെ പേജ് നോക്കിയാ അബ്ദുക്ക് കളർ കോഡിൻ്റെ സീനൊക്കെ എന്നോ ഇട്ടതാ. ബാക്കിൽ നിന്ന് നോക്കുമ്പോൾ ആവും അന്തസ്. ഗ്ലാസ്സൊക്കെ പൊളിഞ്ഞിന്. ഡോറൊക്കെ ഓപ്പൺ ആണല്ലോ. വീണ്ടും അന്തസ്. ഒരു ബാക്കിലെ ഒരു സൈഡ് ടയർ ഇല്ല. ബസ്സിൻ്റെ ഓണർ നമ്മുടെ വൈജിത്ത് അബ്ദുക്കാണ്. ഏതായാലും ഡീസൽ ചെക്ക് ചെയ്യുക. ഡീസലിൻ്റെ കാര്യത്തിൽ ഡൗട്ടുള്ളത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മൾ കോൾഡ് സ്റ്റാർട്ടിങ്ങിന് പോയിട്ട് ചേമ്പുന്തണ്ട് ഇല്ലാത്ത സ്ഥലം കാണണ്ടേ, അല്ലെങ്കിൽ ചേമ്പുന്തണ്ട് ഇട്ടേണ്ട ചെക്ക് ചെയ്യല്. ഒരു പ്രതീക്ഷയില്ല, എന്നാലും ഇട്ടോക്ക്. പ്രതീക്ഷയുടെ കോൽ, പ്രതീക്ഷയുടെ അളവ് കോൽ. അപ്പോൾ ചെറിയൊരു കയ്യപ്പത്തെ നാറ്റിക്കരുത്. ഇത് ഫിൽറ്ററിലാണ്, അതുകൊണ്ട് കുത്തി നോക്കാൻ കഴിയില്ല ഡീസൽ ഉണ്ടോളൂ. അപ്പോൾ നമുക്കവിടെ ഫ്രണ്ടിൽ പമ്പ് ചെയ്ത് നോക്കാം. ഉള്ളിൽ കോണി ചേറണ്ടല്ലോ, ഇവിടെ സ്റ്റെപ്പില്ലേ. ലിമിറ്റഡ് ആണ് വണ്ടി. ലിമിറ്റഡ് സ്റ്റോപ്പ് ആണെങ്കിലും കൂടിയിട്ട് രാവിലെ 6:30 കോഴിക്കോട് നിന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ പിന്നെ വൈക്കടവിൽ നിന്ന് ലോക്കൽ അടിക്കുന്ന ബസ്സാണ്. അതുകൊണ്ടാണ് ഈ ഡബിൾ സീറ്റർ 2 സൈഡിലും. പിന്നെ 2001 മോഡൽ യൂനോ സൂപ്പർ അശോക് ലൈലാൻഡ് ടെർബോ അല്ല എൻജിന് വരുന്നത്. പഴയ നമ്മുടെ ഷട്ടർ ബോഡി ബസ്. നമ്മളെ മുമ്പ് സ്റ്റാർട്ടാക്കിയ 2004 മോഡൽ യൂനോ സൂപ്പറിൻ്റെ സെയിം മീറ്ററാണ് വരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ ലൈലാൻഡിൻ്റെ എംബ്ലം കാണിച്ചു തരാൻ പറ്റിയില്ല. അതൊരു ഫോൾട്ടാണ്. പിന്നെ ബാറ്ററി ടെർമൽ മേ ബി ചിലപ്പോൾ സീറ്റിൻ്റെ ബാക്കിലായിരിക്കും വരിക. ഇവിടെ ആയിരിക്കാൻ വരാൻ സാധ്യതയുള്ളൂ. ടെർമലിൻ്റെ വയർ അവിടെ ഒന്ന് കാണുന്നു.
ആ ആദ്യമായിട്ടാണ് നമ്മൾ അടുക്കള ഭാഗത്ത് കൂടി ബാറ്ററി ആയിട്ടാണ്. സാഹചര്യം അങ്ങനെ ആയിപ്പോയി. 11 ലിറ്റർ ഓയിൽ കപ്പാസിറ്റി ഉള്ള വണ്ടിക്ക് മുതലാളി കൊണ്ടുവന്ന ഓയിലാണ് 1/2 ലിറ്റർ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. പൊല്യൂഷൻ അവസാനമായിട്ട് പുക പരിശോധിച്ച പേപ്പർ ഇത്രയും വൃത്തിയായിട്ട് ഒരു കോൾഡ് സ്റ്റാർട്ടിങ് ആദ്യമായിട്ടാണ്. സന്തോഷമായി ഗോപി ചേട്ടാ. 2015 അവസാനമായിട്ട് പൊല്യൂഷൻ. വണ്ടിയുടെ ടൈമല്ല കേട്ടോ. ഈ ബസ്സിന് ഇത് കണ്ടാണ് ഞാൻ കാത്തുക്കണ്ട. 7 രൂപന് കോഴിക്കോട് നിന്ന് എടുക്കും, 8:55 മഞ്ചേരി, 9:10 മഞ്ചേരിയിൽ നിന്ന് എടുത്തിട്ട് 10 മണി നിലമ്പൂർ, 10:05 ആ വണ്ടി 10:45 വൈക്കടവ് എത്തിയിട്ട് പിന്നെ 11 മണിക്ക് ഇട്ടിട്ട് പിന്നെ നിലമ്പൂർ വൈക്കടവാണ് ഓടുന്നത്. നിലമ്പൂർ വൈക്കടവ് മഞ്ചേരി അങ്ങനെ ഓടിയിട്ട് പിന്നെ 4:05 വൈക്കടവ് നിന്ന് എടുക്കും, 4:45 നിലമ്പൂർ, 4:50 നിലമ്പൂരിൽ നിന്ന് എടുത്തിട്ട് 5:40 മഞ്ചേരി എടുത്തിട്ട് പിന്നെ അവിടെ 25 മിനിറ്റ് ആൾട്ടാ. ഇതൊക്കെ അതിൻ്റെ പേരെ പോകില്ല. അപ്പോൾ 6:05 എടുത്തിട്ട് 7:40 വണ്ടി നാട്ടിലെത്തുള്ളൂ. പക്ഷെ ലിമിറ്റഡ് കിട്ടാനുള്ള കാരണം അതാണ്. ഇല്ലെങ്കിൽ ലിമിറ്റഡ് കിട്ടൂല. ആരും മുക്കി വയ്ക്കാൻ പറ്റില്ല. തെർമല് കുറ്റടക്കം പോകണം. അതിനുള്ളിലേ അല്ല പാമ്പോ ഒരു ഇളകുന്ന ഒരു സാധനം ഇങ്ങനെ ഇളകി കാണുമ്പോഴേ വെറുതെ ഒന്ന് കുത്തി നോക്കാൻ തോന്നുന്നു. റേഡിയേറ്ററിൽ വെള്ളം ഒഴിക്കണം. മൊലാലി പാനി ലേക്കോ മൊലാലി, ഇതരൊക്കെ കൊലം ഹേ. ഓയിലാ നോക്കണ്ട. നോക്കട്ടെ എൻ്റെ ലൈലാൻഡ് ദൈവങ്ങളെ. उतरने के पानी വാവ് भाई साहब, उतरने के पानी എന്താ पकड़ो यार. നമ്മളിന്ന് ജവാദിന് പകരം ഒരു ഹിന്ദിക്കാരാണ് കൂട്ടി. കുറെ വെയിലുമായി കൊണ്ട് കിടന്നല്ലേ, നല്ല ദാഹം ഉണ്ടാവും. ഒഴിച്ചിട്ട് നിറഞ്ഞിട്ടില്ല, കുറച്ചും കൂടി ഒഴിക്കാം. തിയേറ്ററിലുള്ള ഏകദേശം നിറഞ്ഞ്. ലൈലാൻഡിന് എൻജിൻ ലൈലാൻഡാന്ന് തെളിയിക്കുന്ന കാര്യങ്ങളൊന്നും സിനിമ കാണില്ല. എൻജിൻ മേലെ ഒരു തുള്ളി ഓയിലില്ല, അതന്നെ ഏറ്റവും വലിയ തെളിവ് ലൈലാൻഡ് ആണെന്നുള്ള. അപ്പോൾ വണ്ടിമേലെ എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഡൈനാമ്, കംപ്രസർ, ഈ കംപ്രസർ വഴിയാണ് വണ്ടിക്ക് എയർ ലോഡാവുന്നത്. പിന്നെ പമ്പ് ചെയ്യുന്ന പമ്പ് ലോഡാക്കുന്ന പമ്പിങ് കിറ്റ് ഉണ്ട്. പിന്നെ സ്റ്റാർട്ടിങ് മോട്ടറുണ്ട്. നമുക്ക് വേണ്ട കാര്യങ്ങളെല്ലാം ഉണ്ട്. ഫിൽറ്ററാണ് ഈ ടോപ്പിൽ കാണുന്നത്. ഫിൽറ്ററാണ് വരുന്നത്. അത്രയും വൃത്തി എവരുണ്ടാക്കിയാ ഓയിൽ ഗേജിനൊക്കെ പൊട്ടി കിടക്കുന്നുണ്ട് സ്കെയില്. ഓയിൽ കുറച്ച് കട്ടിയായിട്ടുണ്ട്, പക്ഷേ ഓയിലുണ്ട്. വളരെ സൈലൻ്റ് ആയിട്ട് ഇരിക്കണമെന്നുള്ള പരിപാടി. കാരണം ഇവിടെ ഒരു കടന്നൽ കൂടെ ഉണ്ട്. ചിലപ്പോൾ സ്റ്റാർട്ടാക്കുമ്പോൾ ഒക്കെ കൂടി പാറിലേക്ക് വേട്ടാവളിയനോ. അപ്പം നമുക്കിനി ബാറ്ററി കണക്ട് ചെയ്യാം. ഇതിൽ പ്ലസും മൈനസും കണ്ടുപിടിക്കണം. രണ്ടും ഒരേ കളറായിട്ടുണ്ട്. അപ്പോൾ നോക്കണം. ടെർമൽ ഊരിട്ട് നമുക്ക് ഉള്ളിൽ കൂടെ കൊടുക്കാം. അതിപ്പോൾ ലെങ്ത് ഉണ്ടാവുള്ളൂ. ആ സോ ഗൈസ്, നമുക്ക് നമ്മുടെ എർത്തിൻ്റെ ടെർമൽ വയർ തീരെ ലെങ്ത് ഇല്ല. അപ്പോൾ നമുക്ക് ജോയിൻ്റ് അടിച്ചിട്ട് ഒന്നുകൂടി എക്സ്പാൻഡ് ചെയ്യണം.
നമ്മുടെ ലേലാൻഡിൻ്റെ പഴയ വണ്ടിക്ക് വരുന്ന സ്റ്റിയറിങ് തരുന്ന ഒരു ഫീല് അത് ഇപ്പോഴത്തെ വണ്ടിക്ക് കിട്ടുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഈ വലിയ സ്റ്റിയറിങ് അത് ലേലാൻഡിൻ്റെ മാത്രം പ്രത്യേകത. അപ്പം ബാറ്ററി കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഞാൻ അടുത്ത പരിപാടി ഫീലിംഗ് വേത്താനാട്ടെ വണ്ടി ഈ ഗിയർ അപ്പോഴാണ് ഇത് നന്നായിട്ട് തിരിയാണല്ലോ ബാബാ. ഹലോ ഗൈസ്, അപ്പം വന്നു. അടി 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 നടക്കും. അടി അടി അടി. വണ്ടി നോബിലിട്ടിട്ട് ഓഫായി പോവാണ്, അതുകൊണ്ടാണ് റേസ് ആക്കുന്നത്. എല്ലാം വർക്കിംഗ് ആണ്. ഫാൻ കറങ്ങുന്നുണ്ട്, ഫാൻ ബെൽറ്റും ഒക്കെ ഫാൻ കറങ്ങുന്നുണ്ട്. എയർ ലോഡാവുണ്ടോന്ന് ഒന്ന് നോക്കണം. റേഡിയേറ്റർ ചെറിയ ലീക്ക് ഉണ്ട്, അതാണ് വെള്ളം. വണ്ടി ഒന്നും അനക്കാൻ പറ്റിയില്ല, കാരണം അങ്ങേ സൈഡിലെ വീല് കട്ടമലാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് വണ്ടി അനക്കാൻ പറ്റില്ല. ബാക്കി എല്ലാ കാര്യങ്ങളും കണ്ടീഷനാണ്. നമുക്ക് ഇനി എയർ ലോഡാവുണ്ടോ എന്നുള്ള കൂടി ചെക്ക് ചെയ്താൽ മതി. എയർ ലോഡാവുണ്ടോ കേട്ടോ? ഓക്കെ എയർ ലോഡാവുന്നുണ്ട്. ഇതിന് ശബ്ദമാണ് കേൾക്കുന്നത്. മോനെ മൂത്താപ്പന്റെ ബാറ്ററി കത്തിയണേ. മൂത്താപ്പനെ പറയണ്ട, ആളെ കൊണ്ടേ മൂടിച്ചാൽ പൊള്ളട്ടാണ്. സോ
എല്ലാം നമ്മൾ പഴയപടി തന്നെ ആക്കിയിട്ടുണ്ട്.